എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ പച്ചടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇടുന്നത്. അതിന് വേണ്ടിയിട്ട് വെള്ളരിക്ക 1.5 മുറി വെള്ളരിക്ക എടുത്ത് ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണേ. ഞാനിത് സ്ലൈസാക്കി അരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. ഇതുപോലെ ആക്കണം. ഇതിലും ചെറുതാക്കി വേണമെങ്കിൽ ആക്കി അരിയാം. എത്ര നൈസാക്കി അരിയാൻ പറ്റണോ അങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഇതിൽ തിരുമ്മുക. ഉപ്പ് കല്ലുപ്പാണെങ്കിൽ ഒന്നും കൂടി നല്ല കേട്ടോ. തിരുമ്പുമ്പോൾ നല്ല പെട്ടെന്ന് വെള്ളം, അല്ലെങ്കിൽ ഇതിൽ തേങ്ങ നമ്മൾ അരച്ചൊഴിക്കുമ്പോൾ വെള്ളം കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ കൂടി വരും. ഇങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ആ നീര് ഇങ്ങനെയൊക്കെ നല്ല അടിയിലേക്ക് നീരിട്ട് പോരും. ഇത് കണ്ടില്ലേ. ഇത് വേണമെങ്കിൽ നമുക്ക് തേങ്ങ അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ കൂട്ടണമെങ്കിൽ കൂട്ടാം. അപ്പോൾ പിന്നെ അതിൽ കൂടുതലാവില്ല. അല്ലെങ്കിൽ കൂടി നമുക്ക് ഒരു തേങ്ങ ചിരണ്ടിയതാണിത്. ഈ തേങ്ങ ചിരണ്ടിയതും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, അതുപോലെ പച്ചമുളകും കടുകും, ഇത് എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം അരയ്ക്കണം. തൈര് കൂട്ടിയിട്ട് 300 തൈര് കൂട്ടി, നല്ല കട്ട തൈരിനും പിന്നെ നമ്മൾ ആ വെള്ളരിക്കയിൽ നിന്നുള്ള ലേശം വെള്ളം കൂട്ടി നന്നായിട്ട് അരച്ച്, എന്നിട്ട് ഇത് നമ്മൾ ആ വെള്ളരിക്ക അരിഞ്ഞ് വെച്ചതിലേക്ക് അതൊഴിച്ച് നല്ലോണം ഇളക്കി ചേർക്കുക. അങ്ങനെ ഇളക്കുമ്പോൾ നമുക്ക് വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ബാലൻസുള്ള വെള്ളം നമ്മൾക്ക് അതിലൊഴിച്ച് കൊടുക്കാം. അത് തേങ്ങ അരപ്പിൽ കൂട്ടാതെ എടുത്ത് വെച്ചവരാണെങ്കിൽ അത് എത്ര വേണ്ട വെച്ചാൽ ഒഴിക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് വയ്ക്കുക. ഞാൻ ശരിക്കും അത് മുഴുവനും ഇതിൽ തന്നെ കൂട്ടി അരച്ചപ്പോഴും കുറച്ച് പിന്നെ ഇത്തിരി ഉപ്പിട്ടു. കാരണം ഉപ്പിട്ടാൽ നമ്മൾ തിരുമ്മിയത്, അതുകൊണ്ട് തന്നെ ഇത്തിരി ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് വറുത്തൊഴിക്കുക. അതാണ് അതിൻ്റെ പച്ചടീൻ്റെ രസം. അപ്പോൾ ചെറിയ ഉള്ളി, ഉണക്കമുളകും കറിവേപ്പിലയും പച്ചമുളകും കൂടി, 1 സ്പൂണ് കടുകിട്ട് അത് പൊട്ടി വരുമ്പോൾ മറ്റതെല്ലാം ഒന്ന് വഴന്നാൽ മതി കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടു, പിന്നെ അത് കഴിഞ്ഞ് പച്ചമുളക്, പിന്നെ ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താണ്ട് നല്ലോണം ഒന്നുകൊണ്ട് ഇളക്കി ഇങ്ങനെ നല്ലോണം ഇങ്ങനെ വഴന്ന് വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് ഒഴിക്കാം. എല്ലാം കൂടി നല്ലോണം മൂക്കണമെന്നില്ല. നല്ലോണം വെളിച്ചെണ്ണയിൽ വഴന്ന് വരുമ്പോൾ അതെല്ലാം കൂടി ഒഴിച്ച് കൊടുത്താൽ അത് രസം. നല്ലോണം ഒന്ന് ഇളക്കി പിന്നെ അതവിടെ അടച്ച് വെച്ചാൽ നമ്മൾ എടുക്കുമ്പോൾ പിന്നെ അങ്ങനെ എടുത്താൽ മതി. നല്ലൊരു തൊട്ടുകറിയാണ്. ഓണ വിഭവത്തിലെ പച്ചടി ഒരു പ്രധാനമാണ്. പച്ചടി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഓക്കെ.